പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാനത്ത് നടത്തിയ ഹർത്താൽ ജനത്തിന് ദുരിതമായി മാറി. ജനജീവിതം ദുസ്സഹമാക്കിയ ഹർത്താലിനെതിരെ പ്രതിഷേധവുമായി പൊതുജനം. ഹർത്താൽ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ, എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. യാത്രക്കാരൊന്നുമല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കടകളെല്ലാം അടച്ചിട്ടിരിക്കുക. ഒരു സാധനം മേടിക്കാൻ പറ്റുകയില്ല, സാധനം വിൽക്കാൻ പറ്റുകയില്ല. അത് വ്യാപാരികളെയും പൊതുജനത്തെ എല്ലാം ബാധിക്കുന്നില്ല. അക്രമം നമുക്ക് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അക്രമം എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു ക്രിമിനൽ സെക്ടറല്ലേ. അത് പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ഹർത്താൽ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയും കടകൾ ബലമായി അടപ്പിച്ചും അക്രമ സംഭവങ്ങൾ കാട്ടിയുമെല്ലാം നടത്തിയ ഹർത്താലിനെതിരെ പൊതുജനം രൂക്ഷമായി തന്നെ രംഗത്തെത്തി. എന്തിൻ്റെ വലിയ ഹർത്താൽ, ഇങ്ങനെ എത്ര ഹർത്താലുകൾ നടന്നു. ഈ ഹർത്താൽ കൊണ്ട് വല്ല ഗുണങ്ങളുണ്ടായിരുന്നവരെ ഇത് പൊതുജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക, പിന്നെ നഷ്ടം ഉണ്ടാക്കുക. എന്നുവെച്ചാൽ പൊതുജനങ്ങളുടെ ആ നികുതി കൊണ്ട് അടയ്ക്കുന്ന റോഡ് എന്താ വാഹനം വാങ്ങിച്ച് ഞാൻ എന്നെ കൊണ്ട് കാര്യങ്ങളൊന്നും എനിക്ക് ജീവിക്കും, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. അതുവരെയൊക്കെ തീർക്കണു ഹർത്താൽ കൊണ്ട്, വേറൊരു ഗുണമൊന്നുമില്ല. രാഷ്ട്രീയ പാർട്ടികളെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ടോ എന്ന് വെച്ചാൽ ഉപകാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ പുറകിലും എന്തൊക്കെയോ എന്താ പറയുക, അവർക്ക് കിട്ടാവുന്ന രീതിയിലുള്ള എങ്ങനെ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റും, അതാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി അങ്ങനെ 100% ചെയ്യുന്ന ആൾക്കാർ വളരെ ഏറെയാണ്. ചിലരാകട്ടെ പെട്ടെന്ന് പ്രഖ്യാപിച്ച ഹർത്താൽ അറിയാതെ കുടുങ്ങിപ്പോകുകയും ചെയ്തു. വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ട്, 1000 രൂപ നമ്മൾ അറിഞ്ഞില്ല. അറിയുന്ന നേരത്തെ ആണെങ്കിൽ വരില്ലായിരുന്നു, ഇറങ്ങിയ ശേഷമാണ് അറിഞ്ഞത്. ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ഇങ്ങനെ ഹർത്താൽ വരുമ്പോൾ മക്കൾക്ക് പാവം എന്താണ് അതെല്ലാം ചെയ്യണത്, ഭയങ്കര ഒരു ഒരാഴ്ച മുന്നേ എല്ലാ ഹർത്താലും പറയാറുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോ, വണ്ടിയില്ല, ഭക്ഷണം കിട്ടാൻ വഴിയില്ല. സംസ്ഥാനത്ത് ഹർത്താൽ നടത്തണമെങ്കിൽ 7 ദിവസം മുമ്പേ തന്നെ നോട്ടീസ് നൽകണമെന്ന ചട്ടം നിലനിൽക്കെ പെട്ടെന്ന് ഹർത്താൽ പ്രഖ്യാപിച്ച് സംസ്ഥാനത്ത് വൻ നഷ്ടമുണ്ടാക്കുന്ന നടപടിക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. അപ്രതീക്ഷിതമായി എത്തിയ ഹർത്താൽ പൊതുജനത്തെ ഏറെ വലച്ചു. ജനത്തെ ഇതുപോലെ ദുരിതത്തിലാക്കുന്ന ഹർത്താലുകൾ വേണ്ട എന്നു തന്നെയാണ് ഭൂരിഭാഗം ജനങ്ങളും പറയുന്നത്. ക്യാമറമാൻ ശിബി പോട്ടോറിനോടൊപ്പം ശ്രീകേശ്വള്ളാനിക്കര, TC വിനോസ്.